ജബലിലോട്ടാണ് വന്നിരിക്കുന്നത്. സലാലയിൽ തവാത്തിൽ വന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, നല്ല കോടയുണ്ട്. അപ്പൊ നമുക്ക് ഈ സ്ഥലം ഒന്ന് നോക്കാം. നമ്മളിപ്പോ ജബൽ സമാന്റെ റൂട്ടിലാണ് ഉള്ളത്. ലോക്ക്ഡൌൺ ആയതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വേറെ റൂട്ടിലാണ് പോകുന്നത്. അപ്പൊ നമുക്ക് പോവാം. ജബലിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും മഴ പെയ്താൽ ഇവിടെ വെള്ളം നിറഞ്ഞിട്ട് ക്രോസ് ചെയ്യുമ്പോൾ വെള്ളം വരുന്നതാണ്. ഇപ്പോൾ ആരൊക്കെയാണ് വരുന്നത് അവർ ഭയങ്കര സൂക്ഷിച്ചിട്ട് വേണം ക്രോസ് ചെയ്യാൻ. കാരണം ഈ വഴി ഭയങ്കര ഡേഞ്ചറസ് ആണ്. നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ വെള്ളം പോയിണ്ടായിരുന്നു. ആ വീഡിയോ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ജിബ്ജാത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ കോടയൊക്കെ കഴിഞ്ഞു. നമ്മൾ ജിബ്ജാത്തിൽ എത്തി. നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ജിബ്ജാത്തിൽ നിന്ന് വന്നിട്ട് മദീനത്തിൽ ഹക്കിലോട്ട് പോയോണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ റോഡ് സൈഡ് കാണാൻ നല്ല പ്രിറ്റിയാണ്. ഹക്കിന്റെ സെന്ററിലെത്തി. ഇനി നമുക്ക് ഒരു പേരക്കയുടെ ഫാം ഉണ്ട്, അവിടെയാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് പേരക്കമരം, അവിടെ നിറച്ച് പേരക്കയാണ്. അപ്പൊ നമുക്ക് പോവാം.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല തണുപ്പാണ് ഇവിടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.